നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. അതിനു മുമ്പായിട്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആൻസർ ചെയ്തിട്ട് തുടങ്ങും. ഇവിടെ അറിവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് അറിവ്? കൃത്യമായ ഭക്തിയുടെ സേവനം. കൃത്യമായിട്ടുള്ള ഭക്തിയുത സേവനം, നവവിധ ഭക്തിയോട് കൂടിയിട്ടുള്ള ഭക്തിയുത സേവനാണ് ഇവിടെ അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് വിശ്വാസം എന്നാൽ എന്താണ്? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള വിശ്വാസമാണ്. അതാണ് ശരിയായിട്ടുള്ള വിശ്വാസം. ബോധത്തിനെ. അതെ അതെ. കൽപ്പം എന്നാൽ എന്താണ്? ബ്രഹ്മാവിന്റെ അവസാനം.
എന്താണ്? ബ്രഹ്മാവിന്റെ അവസാനം. ബ്രഹ്മാവിന്റെ അവസാനം. അവസാനം അല്ല, അങ്ങനെയല്ല പറയുന്നത്. 1000 ചതുർയുഗങ്ങൾ കൂടുമ്പോഴാണ് ഒരു കൽപ്പം വരുന്നത്. അതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ആയിരം ചതുർയുഗങ്ങൾ കൂടുമ്പോഴാണ് എന്താണ്? 1000 ചതുർയുഗങ്ങൾ കൂടുമ്പോൾ ഒരു കൽപ്പം. 100 കൽപ്പമാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുസ്. അത് ഞാൻ പറഞ്ഞും പോയി. 4ാമത്തെ ക്വസ്റ്റ്യൻ ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണെന്നാണ്. അത് 100 വർഷമാണ്. മഹാത്മാക്കൾ ഭഗവാനെ നിരന്തരം എങ്ങനെ ആരാധിക്കുന്നു? എങ്ങനെയാണ് ആരാധിക്കുന്നത്? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലാപിച്ചും ആ, നിശ്ചയദാർഢ്യത്തോടുകൂടി ഉം, പ്രയത്നിച്ചുകൊണ്ടും ആ, നിരന്തര ഭക്തിയോടെ ആരാധിക്കുന്നു. അതെ അതേമാതിരി ആ നവവിധ ഭക്തിയോട് കൂടിയിട്ട് ആ നിരന്തരം ശ്രവണം, ആ സജ്ജന സംസർഗം, ഇതൊക്കെ കൂടിയിട്ട് ആ കീർത്തനം, ഇതെല്ലാം കൂടിയിട്ട് ആ ഭഗവാനെ നിരന്തരം ഏത് സമയത്തും സ്മരിക്കുകയും ശ്രവിക്കുകയും കീർത്തിക്കുകയും സതതം ഭജിക്കുകയും ഇതെല്ലാം ചെയ്ത് നിരന്തരം ഭഗവാനെ ആരാധിക്കുന്നു. അതാണ് നിരന്തരം പറഞ്ഞു കഴിഞ്ഞാല് ഇടതടവില്ലാതെ എപ്പോഴും എല്ലായ്പ്പോഴും. അതാണ്. ഇങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാന്റെ ദിവ്യ രൂപത്തെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ആ, ആരാധിക്കുകയും പ്രണമിക്കുകയും നാമം, ഗുണം, രൂപം, ലീല, ഇതിലെല്ലാം മനസ്സുറപ്പിച്ചിട്ട് ആ ശരിയാവണ്ണം ആ ഭക്തിയുത സേവനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. ഇങ്ങനെ 6 ക്വസ്റ്റ്യൻ ആണുള്ളത്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എല്ലാം നോട്ട് ചെയ്ത് വെച്ചില്ലേ? പ്രഭുജി, കൽപ്പം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് കൂടെ പറയുമോ? ചതുർയുഗം, ഒരു ചതുർയുഗം. ഒരു ചതുർയുഗം അല്ല, 1000 ചതുർയുഗം കൂടുമ്പോഴാണ് ഒരു കൽപ്പം വരുന്നത്. ഓ ശരി. 100 അതാണ് കൽപ്പം. ബ്രഹ്മാവിന്റെ ആയുസ്. 100 കൽപ്പമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, പറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ 6 ക്വസ്റ്റ്യൻ. അത് നോട്ട് ചെയ്ത് വെക്കുക. ഈ ക്വസ്റ്റ്യനിൽ ഏതെങ്കിലുമൊക്കെ നോട്ടിയുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യനിലൊക്കെ വന്നു എന്ന് വരാം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. 12 ലെസൺ കഴിഞ്ഞ എക്സാം ഉണ്ട്. ഉണ്ട് 6. അത് കഴിഞ്ഞിട്ട് 6 കഴിഞ്ഞിട്ട് പിന്നെ ഒരു 6, അത് കഴിഞ്ഞിട്ട് ഒരു എക്സാം വരും. അങ്ങനെ അതിന് 5ഓ 10ഓ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. നിങ്ങൾ തന്നെ ആൻസർ ചെയ്തിട്ട് അതിന് ആ റിസൾട്ട് അത്ര ചെറിയൊരു എക്സാം. ഇനി 10ാമത്തെ അധ്യായത്തിലേക്ക് പോവാം.
ശ്ലോകം 11. 13 വരെ എടുത്തു. 13 വരെയാണോ അടുത്തത്? ഓക്കെ, ശരിയാണ്. സർവമേത ധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവാൻ വ്യക്തിം വിദുർദേവാ ന ദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം ശരിയാവണ്ണം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഭഗവത് കൃപ കൊണ്ട് മാത്രമാണ് ആ ശരിയാവണ്ണമുള്ള ആ ഭഗവാന്റെ സ്ഥിതി മനുഷ്യർക്ക് അറിയാൻ കഴിയുന്നത്. ആ ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ ആ ശാസ്ത്രങ്ങളോ ഒന്നും പരിശോധിച്ചു കഴിഞ്ഞാല് ആ ഭഗവാന്റെ സ്ഥിതി വളരെ വ്യക്തമായിട്ടൊന്നും കാണുവാൻ കഴിയുകയില്ല. ആ ഭഗവാന്റെ ആ കരുണ കൊണ്ട് മാത്രമാണ് ഭഗവാൻ കുറച്ചെങ്കിലും മനുഷ്യർക്ക് അത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അവിശ്വാസികൾക്കും അസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യവും പരിപൂർണതയും കൃഷ്ണൻ തന്നെയാണ് എന്ന് അർജുനന് ബോധം ഉദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കാനായി അർജുനൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഈ മനുഷ്യരാശി എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ ഭൂമിയില്, ആ മനുഷ്യരാശിയുടെ ആരംഭം മുതൽക്കേ തന്നെ ആ ഭഗവത്ഗീതയും ഉണ്ട്. ആ വിവസ്വാന് ആ സമയത്ത് ഭഗവാൻ ഗീത ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് പ്രായമായി അഥവാ അപ്പോൾ തന്നെ ആ ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥം അത് നശിക്കുകയും ആ സമയത്ത് നശിച്ചിരുന്നാൽ കൂടി അത് അതിന്റെ ആ പാരമ്പര്യ ശൃംഖല കുറച്ചായി നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ ഭഗവാൻ ഭഗവാൻ വീണ്ടും വന്നിട്ട് ആ ദ്വാപരയുഗത്തിൽ ഭഗവാൻ വീണ്ടും വന്നിട്ട് ഭഗവാൻ ആ ഗീത, ആ നഷ്ടപ്രായമായ ആ ഗീത അത് കുറഞ്ഞ് ശുഷ്കമായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ അത് രണ്ടാമതും വീണ്ടും ഉപദേശിച്ചു. അപ്പോൾ ആ പാരമ്പര്യ സമ്പ്രദായത്തിൽ കൂടെയാണ് ആ ഭഗവത്ഗീത ഉണ്ടായിട്ടുള്ളത്. അതാണ് പിന്നീട് നശിച്ചപ്പോൾ വീണ്ടും ഭഗവാൻ ആ ധർമ്മം ഉദ്ധരിച്ചിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ആ ഭഗവത്ഗീത പറഞ്ഞത്. അപ്പോൾ ആ ശരിയാവണ്ണ ആ ഭഗവാന്റെ വ്യക്തിത്വം ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഭക്തർക്ക് മാത്രമാണ് ആ ഭഗവാന്റെ വ്യക്തിത്വം ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുന്നുള്ളൂ. അതല്ലാതെ ആ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഒന്നും ആ ശരിയാവണ്ണം ഭഗവാന്റെ വ്യക്തിത്വം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സ്വയമേവ ആത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗൽപദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തിസ്ഥാനവും ദേവന്മാർക്കും ദേവനുമായിട്ടുള്ള ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഭഗവാന് മാത്രമേ ആ ഭഗവാന്റെ നില ശരിയാവണ്ണം അറിയാൻ സാധിക്കുന്നുള്ളൂ. അതല്ലാതെ വേറെ ഒരു ജീവജാലങ്ങൾക്കോ ദേവന്മാർക്കോ മറ്റ് ഏത് തരത്തിലുള്ള ആളുകൾക്കോ മനുഷ്യനോ ഒന്നും തന്നെ ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ നില വ്യക്തമാകുവാൻ സാധിക്കുന്നില്ല, വ്യക്തം ആകുന്നില്ല. ആ ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള ആ കൃപ കൊണ്ടാണ് ആ കുറച്ചെങ്കിലും ഭഗവാന്റെ നില ഭക്തന്മാർക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഭഗവത്ഗീതയിലെ
ആ കൃഷ്ണന്റെ പ്രസ്താവനകളാണ് കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളുവാൻ. അർജുനൻ ഏത് രീതിയിലാണ് ഭഗവാന്റെ ആ പ്രസ്താവനകളെ ഉൾക്കൊള്ളുന്നത്? ശരിയാവണ്ണം ഒരു ഭക്തന്റെ മാർഗത്തിൽ കൂടെയാണ് അർജുനൻ എല്ലാ തരത്തിലുള്ള ജ്ഞാനങ്ങളും ഭഗവാനിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ ഉപാധിഭേദങ്ങളൊന്നും ഇല്ലാതെ തന്നെ എന്താണ് അത് ഒരു പരമമായിട്ട് ഭഗവാനെ ആശ്രയിച്ചിട്ട് അത്തരത്തിലുള്ള ജ്ഞാനങ്ങളെല്ലാം സ്വീകരിക്കണം. അതല്ലാതെ ഈർഷ്യാലുവായിട്ടും സംശയദൃഷ്ടിയോടുകൂടിയിട്ടും ഇത്തരത്തിലുള്ള ആ ഭഗവാന്റെ വാണി കണ്ടിട്ട് അത്തരത്തിൽ ചരിക്കുന്നവർ നാശത്തിന്റെ പടുകുഴിയിൽ പതിക്കുകയുള്ളൂ. അത്തരത്തിലുള്ളവർക്ക് ഒരിക്കലും നിശ്ചയദാർഢ്യം ഉണ്ടാവുകയില്ല. ശരിയാവണ്ണം അത് അറിഞ്ഞും കൊണ്ടും അത് ശരിയാവണ്ണം എന്താണ് പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പകർത്തിയിട്ട് അതിൻ്റെ വ്യക്തമായിട്ട് നിഷ്ഠയോടുകൂടിയിട്ട് നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ശരിയാവണ്ണമുള്ള കൃഷ്ണാവബോധവും ഭക്തിഗീത സേവനവും എല്ലാം നമ്മളിൽ വന്നു ചേരുന്നത്. അത്തരത്തിലുള്ള ജ്ഞാനം എല്ലാം മനസ്സിലാക്കിയിട്ട് അത് ജീവിതത്തിൽ പകർത്തുന്നവരാണ് ശരിയായിട്ടുള്ള ഭക്തന്മാർ. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായിട്ട് ഭഗവാൻ. അപ്പോൾ ഈ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് എന്ത്? ശൂന്യ ബ്രഹ്മവും സ്ഥാനീയ പരമാത്മാവും. പരമാത്മാവും ബ്രഹ്മവും എല്ലാം തന്നെ ഭഗവാന്റെ വിസ്തരണമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ബ്രഹ്മപദത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ശൂന്യവാദിയും സർവ ജീവജാലങ്ങളുടെയും ആന്തരികമായിട്ട് നിലനിൽക്കുന്ന അണുമാത്രമായിട്ടുള്ള പരമാത്മാവും എല്ലാം തന്നെ ഭഗവാന്റെ വിസ്തരണമാണ്. അതും ഭക്തന്മാർ സാക്ഷാത്കരിക്കുന്നു. അപ്പോൾ നിരാകാരവാദികളും അതേമാതിരി തന്നെ പരമാത്മാവിനെ മനസ്സിലുറപ്പിക്കുന്ന അഷ്ടാംഗ യോഗത്തോടു കൂടിയിട്ട് പരമാത്മാവിനെ മനസ്സിലുറപ്പിക്കുന്ന യോഗികളും എല്ലാം തന്നെ ഭഗവാന്റെ വിസ്തരണത്തിലേക്കാണ് എത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ ദ്വിഭുജ രൂപത്തിലുള്ള പുരുഷോത്തമനിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത് എന്ന് മനസ്സിലാക്കണം. കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരുകയേ വേണ്ടൂ. അർജുനന്റെ നില എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഏത് രീതിയിലാണ് അർജുനൻ ഈ ജ്ഞാനമെല്ലാം കൈക്കൊള്ളുന്നത്, എങ്ങനെയാണ് ഒരു ഭക്തന്റെ നിലയ്ക്കനുസരിച്ചിട്ടാണ് ഈ ജ്ഞാനമെല്ലാം കൃഷ്ണനിൽ നിന്ന് അർജുനൻ കൈക്കൊണ്ടത്, അതനുസരിച്ചിട്ട് വേണം നമ്മളും അർജുനന്റെ നില പിന്തുടരുവാൻ. വ്യക്തിനിഷ്ഠമായിട്ടുള്ള അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു. അപ്പോൾ ശരിയാവണ്ണം ഭഗവാൻ ഭക്തനെ എന്ത് ചെയ്യുന്നു? അഹേതുകമായിട്ടുള്ള കാരുണ്യം, കൃപയാൽ എല്ലാം തന്നെ ശരിയാവണ്ണം ജ്ഞാനം എല്ലാം അറിഞ്ഞ് അതിൽ കൂടെ ചരിക്കുമ്പോൾ കൃപയും ജ്ഞാനവും കാരുണ്യവും എല്ലാം തന്നെ ഭക്തനിൽ വന്ന് ചേരുന്നു. അർജുനൻ സർവവ്യാപ്തമായിട്ടുള്ള ഭഗവത് സ്വരൂപത്തെ അതിൻ്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇത് അറിയാൻ ഉദ്യമിക്കുന്നത് എന്ന് ഓർക്കുക. അർജുനന് ഇതിനു മുൻപ് തന്നെ, അതായത് ഈ ഭഗവത്ഗീത പറയുന്നതിന് മുൻപ് തന്നെ ഭഗവാന്റെ ശരിയാവണ്ണമുള്ള വ്യക്തിത്വം അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായിട്ടുള്ള മഹർഷിമാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനന് ഒരു ഭക്തന്റെ നില വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും
ആ രീതികൾ എല്ലാം തന്നെ അർജുനൻ ആ, ചോദിക്കുന്നത് അർജുനന് മനസ്സിലാവാത്തത് കൊണ്ടല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് അർജുനൻ ഇത്തരത്തില് ഒരു ഉദ്യമത്തിന് മുഴുകിയതെന്ന് ഓർക്കണം. അക്തുമർഹസ്യ ശേഷേണ ദിവ്യാ ഹ്യാത്മാ വിഭൂതയാ വ്യാപർവിഭൂതിർലോക ഇമാം സ്വാം വാപ്യ തിഷ്ഠതി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ. അപ്പോൾ ഈ സർവ്വലോകങ്ങളിലും ആ ഭഗവാന്റെ വിഭൂതികൾ അഥവാ വിശേഷേണ ഓരോ പദാർത്ഥങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഇത് എന്തോ അതാണ് ആ സവിശേഷത. അപ്പൊ അത് ഒരു ജീവജാലമാകട്ടെ പദാർത്ഥമാകട്ടെ ഏതൊന്നിലാണോ ആ സവിശേഷത അതിന്റെ ആ പദാർത്ഥത്തിന്റെ അഥവാ ആ ജീവജാലത്തിന്റെ ആ വ്യക്തമായിട്ടുള്ള സവിശേഷത, അത് തന്നെയാണ് ഭഗവാന്റെ ദിവ്യ വിഭൂതികൾ. അത് സർവ ചരാചരങ്ങളിലും സർവലോകങ്ങളിലും ബ്രഹ്മാണ്ടങ്ങളിലും അതങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അവയെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഓരോ മനുഷ്യനിലും അന്തർഗതമായി കിടക്കുന്ന ആ സവിശേഷത, അതുപോലെ തന്നെ ഓരോ വസ്തുക്കളിലും, അതായത് അഗ്നി, ജലം, വായു, ഇതിലെല്ലാം ആ നിലനിൽക്കുന്ന സവിശേഷമായിട്ടുള്ള ആ രസം, അതിന്റെ സവിശേഷത, ഇതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വരുന്നു. അതായത് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, അതുമാതിരി ജലം, ഇതിന്റെ എല്ലാം സവിശേഷത ആ ഭഗവാന്റെ വിഭൂതികളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് പ്രത്യേകിച്ചും വളരെ ചുരുക്കിയും കുറച്ച് പദാർത്ഥങ്ങളും അതുമാതിരി ജീവജാലങ്ങളെയും എടുത്തിട്ട് ഭഗവാൻ പറയുകയാണ് അതിന്റെ സവിശേഷത എല്ലാം തന്നെ എന്താണ് ആ ഭഗവാന്റെ വിഭൂതി, ആ ഭഗവാൻ അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഭഗവാൻ പറയുകയാണ്. പക്ഷെ അത് മാത്രം അല്ല. എന്തിനാണ് ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്, എന്തിനാണ് ഇത്രയേറെ പറഞ്ഞിട്ട് കാര്യം എന്ന് പറഞ്ഞാല് സർവ ബ്രഹ്മാണ്ടങ്ങളിലും സർവ പദാർത്ഥങ്ങളിലും സർവ ജീവജാലങ്ങളിലും സവിശേഷ രൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. അതാണ് ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, സർവ ജീവജാലങ്ങളിലും അതുമാതിരി സസ്യങ്ങളിലും പുഷ്പങ്ങളിലും എല്ലാം തന്നെ അതിന്റെ സൗന്ദര്യം, കളറ്, അതിന്റെ സുഗന്ധം, ഇതെല്ലാം തന്നെ നിറച്ചിരിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ ജലത്തിന്റെ രസം, അഗ്നിയുടെ ആ ചൈതന്യം, ഇതെല്ലാം തന്നെ ആ ഭഗവാനിൽ നിന്ന് വരുന്നു. ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാന്റെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ സവിശേഷത എല്ലാം തന്നെ അതിൽ ഉൾച്ചേരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതിലൂടെ കാണാം, കുറച്ച് പദാർത്ഥങ്ങളും കുറച്ച് ജീവജാലങ്ങളെയും എടുത്തിട്ട് ഭഗവാൻ പറയുകയാണ് അതിന്റെ ആ സവിശേഷത അത് ഞാൻ തന്നെയാണ്, എൻ്റെ വിഭൂതിയാണ് അഥവാ വിസ്തരണമാണ് എന്ന് ഭഗവാൻ പറയുന്നതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. കഥം വിദ്യാമഹം യോഗി സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം അല്ലയോ പരമദിവ്യോത്തമ പുരുഷ? എന്തെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പോൾ ഒരു ഭക്തന്റെ നിലയാണ് അർജുനന് എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ യോഗേശ്വരനായിട്ടുള്ള ആ കൃഷ്ണനെ നിരന്തരം ധ്യാനിക്കുന്നതിനും അറിയുന്നതിനും അതാണ് ഭഗവാൻ നിരന്തരം ധ്യാനിക്കുന്നത്. ഒരു ഭക്തന്റെ നില എന്ന് പറയുന്നത് നമ്മൾ മുൻപ് ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സിൽ കണ്ടു. നിരന്തരം ഭഗവാനെ ധ്യാനിക്കുന്നതും അറിയുന്നതും ഭജിക്കുന്നതും ആണ് ഒരു ഭക്തന്റെ നില എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഏതേത് രൂപത്തിൽ
ഏതേത് ഭാവത്തിൽ ഞാൻ അങ്ങയെ ഓർക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു തരൂ എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ. നിരീശ്വരരും അസുര സ്വഭാവികളുമായിട്ടുള്ളവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവൃതനത്രേ. എന്ത് പറഞ്ഞാല് സർവ ജീവജാലങ്ങളിലും ഭഗവാൻ ഉണ്ട് എങ്കിൽ പോലും ഈ മനുഷ്യന്മാർ ഇത്തരത്തിലുള്ള ആസുരിക താമസിക രാജസിക ആധിക്യമുള്ള അത്തരത്തിലുള്ള ആളുകൾക്ക് ഭഗവാന്റെ ആ മാർഗം മറച്ചിരിക്കുന്നു. അവരുടെ സ്വന്തം നേട്ടത്തിനു വേണ്ടിയിട്ട് മാത്രമാണ് എന്താണ് അവരുടെ ഭക്തി എന്ന് പറയുന്നത് ശരിയാമണ്ണമുള്ള ഭക്തിയല്ല. അവരുടെ സ്വന്തം ഭോഗത്തിനും നേട്ടത്തിനും വേണ്ടി ആ രജോ ഗുണാധിക്യമുള്ളവരെ ഭഗവാനെ ഉപാസിക്കുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഭൗതിക ലക്ഷ്യങ്ങളാണ്. അത് ശരിയായിട്ടുള്ള ഭക്തി അല്ല. പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് ആ ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള ആ കൃപ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, ആ അറിവ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അവർ അത്തരത്തിലുള്ള ശാസ്ത്രങ്ങളെല്ലാം പഠിക്കുകയും ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ മാർഗത്തിലേക്ക് ഉൾപ്പെടുകയും ചെയ്യുന്നു. അതല്ലാത്ത ആസുരിക താമസിക ഗുണത്തിലുള്ള ആളുകളൊക്കെ തന്നെ ആ ഭഗവാന്റെ ആ യോഗമായാൽ ആ ഭഗവാനിലേക്കുള്ള ആ മാർഗങ്ങൾ, ശാസ്ത്രങ്ങൾ എന്നിവ മറച്ചിരിക്കുന്നു. അവരുടെ നേട്ടത്തിനു വേണ്ടിയായിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ഭാവം അറിയാൻ ഏത് പദ്ധതികളാണ് സ്വീകരിക്കണമെന്നത് കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലായിക്കോട്ടെ, ഇപ്പോൾ എന്താണ് ഒരു അമ്മയ്ക്ക് മകനെ അതല്ലാതെ ആ ബന്ധങ്ങളിൽ ഒരു സ്നേഹമില്ലെങ്കിൽ നമ്മൾക്ക് എപ്പോഴും ഒരാളെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ ഒരു അമ്മയ്ക്ക് സ്നേഹം കൊണ്ടാണ്, ഒരു സ്നേഹത്തിന്റെ ആധിക്യം മൂലമാണ് ഒരു മകനെ ഏത് സമയവും സദാസമയവും ഓർക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, അല്ലേ? പറയൂ. അതെ. ആണോ? അതെ. അതെ. സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ, ആ സ്നേഹത്തിന്റെ ഭാവം അവിടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മകനെ കുറിച്ചിട്ട് ഒരിക്കലും ഓർമ്മിക്കുവാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിന്റെ ആ ബന്ധം വരുന്നത് ഏതിൽ കൂടെയാണ്? സ്നേഹത്തിൽ കൂടെയാണ് സദാസമയവും ആ അമ്മയ്ക്ക് മകനെ ഓർക്കുവാൻ കഴിയുന്നത്. അത്തരുണത്തിൽ ഇതേ രീതിയിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്നേഹം തന്നെയാണ് ആ ശരിയാവണ്ണം ഒരു ഭക്തന്റെ നില ആ തുടർച്ചയായിട്ട് ഭഗവാനിലേക്ക് പിടിച്ച് നിർത്തുന്നത്. അപ്പോ ശരിയാവണ്ണം ആ ബന്ധം, ആ ശരിയാവണ്ണം സഖ്യം, ആത്മനിവേദനം, ആ കീർത്തനം, ഇതെല്ലാം തന്നെ എപ്പോഴും നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഭഗവാനോടുള്ള ആ സ്നേഹം അത് വളരെ കൃത്യമായിട്ട് വേണം. എങ്കിൽ മാത്രമേ സദാസമയത്തും ഭഗവാനെ ഓർക്കുവാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണനെ സ്നേഹിക്കാത്ത അഥവാ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ കൃഷ്ണനെ ഓർക്കുന്നവരുണ്ട്. അത് ഏത് രീതിയിലാണ്? ശത്രുഭാവത്തിലെല്ലാം ഓർത്തിരുന്നു. പക്ഷെ അതും ശരിയാവണ്ണമുള്ള മാർഗമല്ല എന്ന് മനസ്സിലാക്കണം. ശരിയായിട്ടുള്ള സ്നേഹം മാത്രമാണ് ഭഗവാനെ അറിയുവാൻ ഉള്ള ഒരേ ഒരു വഴി. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതിവരില്ല. അപ്പോൾ അത്തരത്തിലുള്ള സ്നേഹമുള്ളവർക്ക് ഏത് സമയത്ത് ഭഗവാന്റെ ലീലകൾ, രൂപകൾ, മഹിമകൾ ഇതെല്ലാം എപ്പോഴും കൂടെ കേട്ടിരുന്നാൽ പോലും അവർക്ക് ഒരിക്കലും മതിവരില്ല. അപ്പൊ ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ, ആ ഭഗവാന്റെ ബാല്യകാല ലീലകൾ എല്ലാം തന്നെ ഒരു പ്രാവശ്യം വായിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാല് പിന്നെയും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരുന്നാലും ഭക്തന്മാർക്ക് അതൊരിക്കലും എന്ത് വരില്ല? വിരസത അനുഭവപ്പെടുന്നില്ല. അത് എന്തുകൊണ്ടാണ്?
ആ ശേഷമുള്ള സ്നേഹം, ആ ഭഗവാനോടുള്ള സ്നേഹം കൊണ്ടാണ് അവർക്ക് ആ ഭഗവാനെ സദാസമയം ഓർക്കുവാനും കൂടി വേണ്ടിയിട്ടാണ് അവർക്ക് അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള വിരസത അവർക്ക് അനുഭവപ്പെടാത്തത്. അർജുനൻ പരമപ്രഭുവായിട്ടുള്ള ആ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തെ അറിയാൻ ഉത്സുകനാണ്. അപ്പോൾ ആ സർവവ്യാപ്തമായിട്ടുള്ള ആ ഭഗവാന്റെ നില, ആ ഭഗവാൻ ഏതേത് രൂപത്തില് സവിശേഷത, ആ ഭഗവാൻ ഏതേത് രൂപങ്ങളിൽ ഏതേത് പദാർത്ഥങ്ങളിൽ ഉൾപ്പോകിയിരിക്കുന്നു, അതിന്റെ സവിശേഷത, തേജസ്, ഇതെല്ലാം അറിയുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിലെമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. അപ്പോൾ ആ ഭഗവാൻ എപ്പോഴൊക്കെ ആ ധർമ്മം നശിക്കുകയും അധർമ്മം വളരെയധികം വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്ന സമയത്ത് ഭഗവാൻ പലതരത്തിലുള്ള അവതാരങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അത് 10 അവതാരങ്ങൾ ആണെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി വളരെ വളരെ അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. കൊണ്ടാണ് ഇത്തരത്തിലുള്ള അവതാര കഥകൾക്കെല്ലാം തന്നെ വളരെ പ്രാധാന്യം കൊടുത്ത് കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ആ ലീലകളുടെ ചരിത്രമാണ് പുരാണങ്ങൾ. മത്സ്യപുരാണം, പിന്നെന്താ വരാഹരൂപത്തില് ഉള്ള ആ ഭഗവാന്റെ ലീലകൾ, അത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമാതിരി നരസിംഹ രൂപത്തിൽ ആ പ്രഹ്ലാദനെ വന്ന് രക്ഷിച്ച ഭഗവാന്റെ കഥകൾ കേൾക്കാൻ നമ്മൾക്ക് വീണ്ടും വീണ്ടും ആ ഉത്സുകത വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം തന്നെ പുരാണങ്ങളിൽ അഥവാ ഭാഗവതത്തിൽ എല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ പുരാണ പാരായണം, ആ ഭാഗവതം, ആ ഭഗവാന്റെ ശാസ്ത്രം, ഇതെല്ലാം തന്നെ നിരന്തരമായിട്ടുള്ള ശ്രവണം, പാരായണം, ഇതെല്ലാം തന്നെ ആ ഭക്തനെ ഭഗവാന്റെ സമീപത്തേക്ക് എത്തിക്കുന്നു. വിസ്തരേണ ആത്മനോ യോഗം വിഭൂതിം ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്ണതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവങ്ങളെ പറ്റി വീണ്ടും വിശദീകരിച്ച് തന്നാലും. അപ്പോൾ കുറഞ്ഞത് പറയുകയാണെങ്കിൽ കുറേയേറെ മനുഷ്യന്മാർ ഒരു സ്ഥലത്ത് കൂടിയിട്ടുണ്ടെങ്കിലും ചില മനുഷ്യന്മാർക്ക് അത്രയേറെ മനുഷ്യന്മാരിൽ നിന്നും വളരെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വിശിഷ്ട സ്വഭാവം കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. അല്ലേ? പറയൂ. അതെ അതെ, ഒരു 10 40 മനുഷ്യന്മാർ, ഒരു ജനങ്ങളുടെ ഒരു ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതില് വളരെ വിശിഷ്ടമായിട്ടുള്ള എന്തെങ്കിലും ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആ ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അതിനെ മാത്രം പിൻപറ്റിയിട്ട് അത് മാത്രം നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ എന്തെങ്കിലും ഒരു വിശിഷ്ടത്വം ആ ഒരു വ്യക്തിയില് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതാണ് ആ സവിശേഷത, ആ വിശിഷ്ടത ആണ് മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ ആ വിശിഷ്ടത്വം, ആ ഉത്കൃഷ്ടത തന്നെയാണ് ഭഗവാൻ. അത് പ്രായണ ചിലപ്പോൾ ആ 20 പേരില് മേ ബി ചിലപ്പോ ഭക്തന്മാരൊന്നും ആയിരിക്കില്ല അവരൊന്നും. എങ്കിൽ പോലും ആ വിശിഷ്ടത, ആ യോഗ്യത മനസ്സിലാക്കിയിട്ട് അതിനെ അവര് പിൻപറ്റുന്നു. അതിനെ അവരുടെ ഫോളോവേഴ്സ്, ആ ഒരാളുടെ ഫോളോവറായിട്ട് മാറുന്നു. അതില് ഭക്തി ഒരു ഘടകമല്ല എങ്കിൽ പോലും ആ വിശിഷ്ടത കൊണ്ടാണ് അത്തരത്തിലുള്ള വ്യക്തികൾ ആളുടെ അടുത്തേക്ക് എത്തുന്നത്. അത് ആ ഭഗവാന്റെ വിഭൂതിയാണെന്ന് മനസ്സിലാക്കണം. ഒരു വേള ബാക്കി പിൻപറ്റുന്നവർക്ക് ചിലപ്പോൾ ഭക്തിയോ മറ്റ് ഭഗവത് വിചാരങ്ങളോ ഉണ്ടാകണമെന്നും ഇല്ല. അപ്പോൾ അത്
ഏതെങ്കിലുമൊക്കെ ഒരു ഗുണമായിരിക്കും, വിശിഷ്ട ഗുണങ്ങളായിരിക്കും. ചിലപ്പോൾ വളരെയധികം വിശിഷ്ടമായിട്ട് എന്താ ഒരു എന്താ എന്താ പറയാ സിംഗേഴ്സ് വളരെ വിശിഷ്ടമായിട്ട് നല്ല രീതിയിൽ പാട്ട് പാടുന്ന ഒരു സിംഗർ ആയിരിക്കും. അപ്പോൾ ആ പാട്ട് പാടുന്നതിന്റെ എന്താ ആ ഗുണം അയാളില് ശരിയാവണ്ണം ഭഗവാൻ അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അത് മറ്റുള്ളവരിൽ നിന്ന് അയാളെ വ്യത്യസ്തനാക്കുന്നു. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. അതേപോലെ തന്നെ പല വിശിഷ്ട ഗുണങ്ങളും ഓരോരുത്തരിലും പ്രത്യേകം പ്രത്യേകം കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം മറ്റുള്ളവർ പിൻപറ്റുന്നു. അപ്പോൾ ഭഗവാനോട് അർജുനൻ പറയുകയാണ് ആ ശരിയായിട്ടുള്ള ആ പ്രഭാവത്തെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞു തരൂ. അതേപോലെ തന്നെ പല പദാർത്ഥങ്ങളും ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചില പദാർത്ഥങ്ങൾ കിട്ടുവാൻ മനുഷ്യന്മാർ വളരെ ആഗ്രഹിച്ച് വളരെ ആഗ്രഹിച്ച് നടക്കുന്നു. ചില പദാർത്ഥങ്ങൾ ലഭിക്കുവാൻ, ചില പദാർത്ഥങ്ങളുടെ സാമീപ്യത്തിൽ എത്തുവാൻ, ചില സ്ഥലങ്ങളുടെ സാമീപ്യത്തിൽ എത്തുവാൻ. അല്ലേ? ആണോ? അല്ലേ? അതെ. അതെ. അപ്പോ അതിൽ തന്നെ ഭക്തി ചിലപ്പോൾ ഒരു ഘടകമല്ലാതെ ഇരിക്കാം, ചിലപ്പോൾ ഭക്തി ഒരു ഘടകമായിട്ടും ഇരിക്കാം. എങ്കിൽ പോലും ചില സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങൾ, സുന്ദരമായിട്ടുള്ള പദാർത്ഥങ്ങൾ, ചില വിശിഷ്ട വ്യക്തികൾ, ഇവരുടെ അടുത്തേക്ക് എത്താനോ അവിടേക്ക് മനസ്സിലാക്കാനോ ഒക്കെ വെമ്പി നടക്കുന്ന ജനങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോഴും സാധിക്കും. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള അർത്ഥം എന്തോ, ഒരു മനുഷ്യനില്ലാത്ത വിശിഷ്ട എന്തോ ഒരു ഗുണം പിൻപറ്റുന്ന ഏതൊരു മനുഷ്യനാണോ അവർക്കുണ്ട്. അല്ല, അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ ആ പദാർത്ഥം, ആ സ്ഥലത്ത് ഒരു സവിശേഷത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്തേക്ക് ഇത്രയധികം ആൾക്കാർ പോകുന്നത്. ഇതുകൊണ്ടാണ് ആ പദാർത്ഥം കിട്ടുവാൻ വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിച്ച് നടക്കുന്നത് എന്നൊക്കെ നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പോൾ അർജുനൻ ഭഗവാന്റെ ആ യൗകിക പ്രഭാവത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയാ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായിട്ടുള്ള എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. എന്തെന്നാൽ പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രമാണ് ഭഗവാൻ ഇപ്പോൾ പറയുന്നത്. അതായത് കുറച്ച് പദാർത്ഥങ്ങളെ പറ്റി എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മാണ്ടം മുഴുവനും അത്തരത്തിലുള്ള ഭഗവാന്റെ സവിശേഷത നിറഞ്ഞു നിൽക്കുന്നു. അതനുസരിച്ച് തന്നെ അതിലെ വ്യക്തികൾക്കും പദാർത്ഥങ്ങളിലും എല്ലാം തന്നെ ഭഗവാന്റെ സവിശേഷത നിറഞ്ഞു നിൽക്കുന്നു. ഇതിനെ കുറിച്ച് വിവരിക്കാൻ പോയാൽ വളരെ അനന്തമാണ്. ഇത് വളരെയധികം ഉണ്ട്. അപ്പോൾ അതിൽ അർജുനന് വേണ്ടി മാത്രം കുറച്ച് പ്രാധാന്യമുള്ള വസ്തുക്കളെ കുറിച്ച് മാത്രമേ ഭഗവാൻ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയും മറ്റ് പദാർത്ഥങ്ങളിലും മറ്റ് ലോകങ്ങളിലും മറ്റ് ഭഗവാന്റെ വിഭൂതികൾ ഇല്ല എന്ന് അർത്ഥമാക്കരുത്. അപ്പോൾ വളരെ ചുരുക്കിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിന്റെ ലോജിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, തത്വം ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണ്? എല്ലാ സർവ്വജീവജാലങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നു. അതിൽ തന്നെ ഭഗവാൻ ചില സവിശേഷതകൾ ചില പദാർത്ഥത്തിൽ ഭഗവാൻ സവിശേഷ രൂപത്തില് ഭഗവാന്റെ വിസ്തരണം സവിശേഷ രൂപത്തില് ചില പദാർത്ഥങ്ങളിലും വ്യക്തികളിലും സ്ഥലങ്ങളിലും കുടികൊള്ളുന്നു. അതാണ് ഭഗവാന്റെ വിഭൂതി എന്ന് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ പറയുകയാണ്. അന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയാ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറയുകയാണ്, അർജുന,
ഭാസുരങ്ങളായിട്ടുള്ള എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ മാത്രം. അതല്ലാതെ വിസ്തരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അവസാനം ഉണ്ടാകുകയില്ല. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെ പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും ഭക്തന്മാർ ദിവ്യമായിട്ടുള്ള ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിച്ചത്. നോട്ട് ചെയ്തോളൂ. വിഭൂതി എന്ന് പറഞ്ഞാല് എന്താണ് എന്നാണ് പറയുന്നത്, അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിഭൂതി അല്ല. എന്താണ് വിഭൂതി? വിഭൂതി എന്ന് പറഞ്ഞാല് ചിലര് ഭസ്മം എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്. വിഭൂതി എന്ന് പറഞ്ഞാല് ഉള്ള അർത്ഥം എന്താണ്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോട്ട് ചെയ്തോ എല്ലാവരും? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ആ ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 20ാമത്തെ ശ്ലോകം. ഗുഡാകേശ കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നു. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സൃഷ്ടിയുടെ സമയത്ത് മഹത്തത്വം എന്ന ഭൗതിക ശക്തിയിൽ സർവ്വ ജീവജാലങ്ങളിലും പദാർത്ഥങ്ങളിലും എല്ലാം തന്നെ മഹാവിഷ്ണു ഉൾപ്പെടുകയിരിക്കുന്നു. ഭഗവാൻ 3 ഭാവങ്ങളിലായിട്ട് പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദകശായി വിഷ്ണു അഥവാ മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇങ്ങനെ 3 വ്യത്യസ്ത ഭാവങ്ങളിൽ ആ സൃഷ്ടികാലത്ത് ആ ഭഗവാൻ പ്രത്യക്ഷീകരിക്കുന്നു. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. സർവ ജീവജാലങ്ങളിലും ഭഗവാൻ ആ പരമാത്മരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെയാകുന്നു. അപ്പൊ ഭഗവാനിലാണ് എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളുടെയും ഉത്ഭവവും മധ്യവും, അതായത് നമ്മളിവിടെ സ്ഥിതി ചെയ്യുന്നതും ഭഗവാനിലാണ്, നമ്മൾ ഉത്ഭവിക്കുന്നതും ഭഗവാനിലാണ്, നമ്മൾ അവസാനിക്കുന്നതും ഭഗവാനിൽ തന്നെയാണ്. അതെല്ലാം തന്നെ ഭഗവാനാണ് എന്നാണ് ഇതില് പറയുന്നത്. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും. അപ്പോൾ ആദിത്യന്മാരുടെ വിശുദ്ധമായിട്ടുള്ള ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു ആണ് പ്രധാനം. വിഷ്ണു തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ജ്യോതിസ്സുകളിൽ ദീപ്തിമത്തായിട്ടുള്ള ആ സൂര്യനും. അപ്പോൾ സർവഗ്രഹങ്ങൾ എടുത്തിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തെ നമ്മളുടെ ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വച്ചിട്ട് ഉന്നതമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഗ്രഹം സൂര്യനാണ്. എന്തുകൊണ്ടെന്നാൽ അതിന്റെ തേജസ് കൊണ്ടാണ് ഈ സർവ ജീവജാലങ്ങൾക്കും എന്തുണ്ടാകുന്നത്? ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഹേതുവാകുന്നത് സൂര്യൻ മൂലമാണ്. അതുകൊണ്ട് ആ ജ്യോതിസ്സുകളിൽ ദീപ്തമത്തായിട്ടുള്ള സൂര്യനും അതിലെ സവിശേഷത വിഭൂതി ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. മരുത്ത് എന്ന് പറയുന്നത് കുറച്ച് ഒരു ഉപദേവന്മാരുടെ കൂട്ടമാണ് മരുത്ത്. ആ മരുത്തുകളിൽ സവിശേഷതയാർന്ന മരീചി, മരുത്തുക്കളിൽ വിശിഷ്ടമായത് മരീചി എന്നിട്ടുള്ള ദേവനാണ്. അതുപോലെ തന്നെ നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് പ്രധാനം. അന്തരീക്ഷചാരികളായിട്ട് 50 വിധം മരുത്തുക്കളുണ്ട്, അതായത് വായുവിശേഷങ്ങളുണ്ട്. ഉപദേവന്മാരാണ് ഇവരെല്ലാം.
അന്തരീക്ഷചാരികളായിട്ടുള്ള 50 മരുത്തുക്കൾ, അതായത് വായു വിശേഷങ്ങൾ, അവയ്ക്ക് അധിപനായിട്ടുള്ള ആ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ വിശിഷ്ടമായിട്ടുള്ള ആ ദേവതയെയാണ് മരീചി എന്ന് പറയുന്നത്. ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡ ജഡപദാർത്ഥങ്ങൾക്ക് അത് ഇല്ല. വേദാനാം സാമവേദോസ്മി ദേവാനാം അസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാം അസ്മി ചേതന. അപ്പോൾ ആ വേദങ്ങളിൽ ഏതൊക്കെ വേദങ്ങളുണ്ട്? ഏതൊക്കെ വേദങ്ങളാണുള്ളത്? 4 വേദം. പറയൂ. സാമവേദം, ആ, യജുർവേദം, ആ. യജുർവേദം, ഋഗ്വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഋഗ്വേദം, അഥർവവേദം. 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 ഈ 4 വേദങ്ങളിലും വച്ചിട്ട് വിശിഷ്ടം സാമവേദം. ആ സാമവേദം ഭഗവാൻ തന്നെയാണ്. അതിലെ എല്ലാ വേദങ്ങളിലും ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്ന് തന്നെയാണെങ്കിലും ആ വിശിഷ്ടമായിട്ടുള്ള ആ സാമവേദം അത് അതിന്റെ വിശിഷ്ടത്വം കാരണം അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. അതുപോലെ ദേവന്മാരിൽ വെച്ചിട്ട് വിശിഷ്ടമാണ് ഇന്ദ്രൻ. എന്തെന്നാൽ ആ ദേവന്മാരുടെയും ദേവനാണ് ആ ഇന്ദ്രൻ. അപ്പോൾ ആ വിശിഷ്ടത്വം അത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഇന്ദ്രിയങ്ങളിൽ മനസ്സും നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതിൽ തന്നെ വിശിഷ്ടയാർന്ന തത്വമാണ് മനസ്സ്. ആ മനസ്സുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നതും അതിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നതും. അപ്പോഴാണ് ആ പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമാണ് ആ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഈ പ്രവർത്തന സമയത്ത് നമുക്ക് സപ്പോർട്ടീവായിട്ട് ഉള്ളത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ചിന്ത നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പഞ്ചേന്ദ്രിയങ്ങളിലും ഉത്കൃഷ്ടമാണ് മനസ്സ് എന്ന് അതുകൊണ്ട് മനസ്സിലാക്കണം. ജീവഗണങ്ങളിൽ ജീവചൈതന്യമാണ് ഞാൻ. ആ ജീവഗണങ്ങളിൽ പലവിധ ജീവികൾ ഉണ്ടെങ്കിലും ആ ജീവചൈതന്യമായിട്ടുള്ള ആ ജീവാത്മാവ് ആ അവബോധമാണ് ഞാൻ. അതാണ് ആ ജീവാത്മാവ് വിശിഷ്ടമാണ് എന്ന് മനസ്സിലാക്കണം. രുദ്രാണാം ശങ്കരശാസ്മി. ആ ശിവൻ മഹാദേവൻ രുദ്രന്മാരിൽ വെച്ചിട്ട് പ്രമുഖനാണ്. അമാരി വിത്തേശോ യക്ഷരാക്ഷസാം. യക്ഷന്മാർ രാക്ഷസന്മാർ ഈ യക്ഷന്മാരുടെ എല്ലാം ദേവനാണ് കുബേരൻ. അപ്പോൾ ഈ സർവ യക്ഷഗണങ്ങളുടെയും നാഥൻ കുബേരനാണ്. അപ്പോൾ ആ കുബേരനാണ് സർവ വിത്തങ്ങൾ, അതായത് ധനം, ഈ ധനത്തിന്റെ എല്ലാം തന്നെ അധിപതി കുബേരനാണ്. ആ മാതിരി തന്നെ ആ രുദ്രന്മാരിൽ എല്ലാം വച്ചിട്ട് ശിവനാണ് ഭഗവാൻ. അപ്പൊ ശിവനും ഭഗവാൻ തന്നെയാണ്. പക്ഷെ ആ ഭഗവാന്റെ പരിപൂർണത എത്തിയിട്ടില്ലാത്തത് കൊണ്ട് വളരെ 100% ആ ഭഗവാനിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ആ ശിവനെയും നമ്മള് ഭഗവാനായിട്ട് ആരാധിച്ചിട്ട് പോരുന്നു. എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ തന്നെ ഒരു രൂപം തന്നെയാണ് ആര്? ശിവൻ, മഹാദേവൻ. ആ ഭഗവാന്റെ തന്നെ രൂപം തന്നെയാണ് മഹാദേവനുള്ളത്. അപ്പോൾ എല്ലാ വൈഷ്ണവന്മാരിലും പ്രമുഖൻ ഉന്നതനും ആരാണ്? മഹാദേവനാണ്. അപ്പോൾ അത്രയും ഉത്കൃഷ്ടനാണ് മഹാദേവൻ. യക്ഷന്മാരുടെയും നാഥനായിട്ടുള്ള ആ കുബേരൻ വിശിഷ്ടമാർന്നവൻ ആ വ്യക്തിയാണ്. അതുകൊണ്ട് ആ യക്ഷന്മാരുടെയും രാജാവ് കുബേരനാണ്. വസുക്കളിൽ അഗ്നിയും അഷ്ടവസുക്കളുണ്ട്. അതില് തന്നെ അഗ്നി പ്രമുഖനാണ്. പർവ്വതങ്ങളിൽ വെച്ചിട്ട് മേരുവാണ് ഞാൻ. പർവ്വതങ്ങളിൽ വെച്ച് വിശിഷ്ടമായിട്ടുള്ള മേരുപർവ്വതം മഹാമേരു ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. രുദ്രന്മാരിൽ ശങ്കരൻ അഥവാ ശിവൻ പ്രധാനിയത്രേ. രാക്ഷസന്മാരിൽ അധിപനായിട്ടുള്ള കുബേരൻ വിശേഷ വ്യക്തിയാണ്.
പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായിട്ടുള്ള പർവ്വതമാണ് മേരു. ആ മേരുവും ഭഗവാൻ തന്നെ. ആ സവിശേഷത കൊണ്ട് ഇന്ദ്രന്റെ പുരോഹിതനായിട്ടുള്ള ആ ബൃഹസ്പതിയും ആ ഭഗവാൻ തന്നെയാണ്. പുരോദാസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതി സേനാനീമഹം സ്കന്ദ സരസാമസ്മി സാഗര. അപ്പോൾ ആ അർജുന, പുരോഹിതന്മാരിൽ വെച്ചിട്ട് പ്രധാനി ആരാണ്? ദേവന്മാരുടെ എല്ലാം പുരോഹിതനാണ് ബൃഹസ്പതി എന്ന മഹർഷി. ആ മഹർഷിയും ആ വിശിഷ്ടമായിട്ടുള്ള ആ പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതിയും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അമാരി സേനാധിപന്മാരിൽ ആ സുബ്രഹ്മണ്യൻ അഥവാ കാർത്തികേയൻ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ആ ഭഗവാന്റെ രൂപം തന്നെയാണ് എന്ത് ദേവന്മാർക്കും ഉള്ളത്. അപ്പോൾ ആ ദേവന്മാർ ഭഗവാന്റെ തൊട്ടടുത്ത സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെ ഭജിക്കുന്നത് കൊണ്ടും അവരുടെ ക്ഷേത്രങ്ങളിൽ പോയി അവരെ ഭജിക്കുന്നതും അവരുടേതായിട്ടുള്ള അവരുടെ പ്രീതിക്കായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും ഒന്നും തന്നെ വ്യർത്ഥമല്ല. അത് ഉത്കൃഷ്ടമാണ്. എങ്കിൽ പോലും നമ്മൾ ആ ശരിയായിട്ടുള്ള ജ്ഞാനം ആ എല്ലാത്തിലും വെച്ചിട്ട് ഭഗവാൻ ഉത്കൃഷ്ടനാണ് എന്നുള്ള ജ്ഞാനം, ആ ഭഗവത് ഭക്തിയുത സേവനം ശരിയാവണ്ണം ഉള്ള വിശേഷ ബോധം, കൃഷ്ണബോധം എല്ലാവർക്കും ഉണ്ടാകണം എന്ന് മാത്രമേ ഉള്ളൂ. ആ സുബ്രഹ്മണ്യനും ഭഗവാൻ തന്നെയാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. സർവ കുളങ്ങൾ, നദികൾ, തോടുകൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ആ സമുദ്രത്തിന് എന്തുണ്ട്? മഹാത്മ്യമുണ്ട്, വൈശിഷ്ട്യമുണ്ട്. എല്ലാം തന്നെ വന്നു ചേരുന്നത് ഏതിലേക്കാണ്? സമുദ്രത്തിലേക്കാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ ആത്യന്തികമായിട്ട് ആ സമുദ്രത്തിന് വൈശിഷ്ട്യം ഏറുന്നു. അതുകൊണ്ട് ആ സമുദ്രവും ഞാൻ തന്നെ എന്ന് പറയുന്നു. മഹർഷീണാം ഭൃഗുരഹം ഗിരിമാസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സവരാണാം ഹിമാലയ. ഇതെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് വായിക്കണം. എങ്കിൽ മാത്രമേ ആ ശരിയായിട്ട് മനസ്സിലാക്കുകയുള്ളൂ. മഹർഷികളിൽ ഭൃഗുവും എന്ന് പറഞ്ഞാല് എന്താണ്? മഹർഷിമാരിൽ തന്നെ ആ ഭൃഗു മഹർഷി വിശിഷ്ടമാർന്ന ആ വ്യക്തിത്വമാണ്. അതുകൊണ്ട് ആ മഹർഷിയും ഞാൻ തന്നെ. സ്പന്ദനം അഥവാ വാക്കുകളിൽ അബൗദ്ധികമായിട്ടുള്ള ഓങ്കാരം മുമ്പ് ആ സർവ മന്ത്രങ്ങളിലെയും മുന്നിൽ വന്നിട്ട് ഉള്ള ഓങ്കാരം, ഓം ഉച്ചരിച്ചിട്ടാണ് എല്ലാ മന്ത്രങ്ങളും തുടങ്ങുന്നത്. അപ്പോൾ ആ ഓങ്കാരം ഭഗവാനെ സൂചിപ്പിക്കുന്നു. ആ അക്ഷരങ്ങളിൽ വെച്ച് വിശിഷ്ടമായിട്ടുള്ള ഓങ്കാരവും ഞാൻ തന്നെയാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപം കണ്ടോ? ഇതിൽ പറയുന്നു പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള യജ്ഞങ്ങള്, കർമ്മം യജ്ഞമാക്കി മാറ്റുന്നതുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മന്ത്രങ്ങളും പല ദേവന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ള യജ്ഞങ്ങളും ആത്യന്തികമായിട്ട് ഭഗവാനാണെങ്കിൽ പോലും ആ ജപയജ്ഞത്തിന് ഭഗവാൻ വളരെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ കൃഷ്ണബോധത്തില് നമ്മളോട് എന്താ ഗുരുക്കന്മാരുടെ ആ നിർദ്ദേശം നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താണ്? ശരിയാവണ്ണം ഈ കലിയുഗത്തില് അത്രയും പ്രാധാന്യം ഈ ജപത്തിനെ കൊടുത്തു കാണുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ആ യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠം ജപയജ്ഞാണ്. അപ്പൊ നമ്മൾക്ക് അത് നിസ്സാരമായിട്ട് തോന്നും. എങ്കിലും അത് നിസ്സാരമല്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. നമ്മൾ പലതരത്തിലുള്ള ദ്രവ്യങ്ങളും യജ്ഞങ്ങളും ആഹുതികളും തർപ്പണങ്ങളും എല്ലാം ചെയ്യുന്നു എങ്കിൽ പോലും അതെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും ഈ ലോകത്ത്. എങ്കിൽ പോലും ആ ഭഗവാൻ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഏതിനാണ്? കാശ് ചെലവുകളൊന്നും ഇല്ലാതെ ശരിയായിട്ട് ഏകാഗ്ര മനസ്കനായിട്ട് ഭഗവാന്റെ തിരുനാമം ചെല്ലുന്ന ഒരു ഭക്തന്റെ ആ നിലയാണ് ഭഗവാൻ എപ്പോഴും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്ന് ഇതിൽ കൂടെ മനസ്സിലാക്കണം. അപ്പോൾ ആ യജ്ഞം
ചെയ്യുന്ന ആ യജ്ഞത്തിൽ തിരുനാമജപം വളരെയധികം പ്രാധാന്യം ഉണ്ട്. ആ സ്ഥാവരങ്ങളിൽ വെച്ചിട്ട് ഹിമാലയമാണ് ഞാൻ പർവ്വതങ്ങളിലും വച്ചിട്ട് അഥവാ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിൽ അതാണ് സ്ഥാവരം. സ്ഥിതി ചെയ്യുന്നത് എന്തോ അത് സ്ഥാവരം. ആ സ്ഥാവരങ്ങളിൽ വെച്ചിട്ട് ഹിമാലയവുമാണ് ഞാനെന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായിട്ടുള്ള ഒരു ഋഷിയാണ് ഭൃഗു. ആ ഭൃഗു മഹർഷിയുടെ സവിശേഷത മൂലം വളരെയധികം സവിശേഷത മഹർഷിയിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ആ ഭൃഗു മഹർഷിയും ഞാൻ തന്നെ എന്നും യജ്ഞങ്ങളിൽ വെച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ കീർത്തനം, തിരുനാമജപം ഇത് തന്നെയാണ് സർവയജ്ഞങ്ങളിലും വച്ചിട്ട് ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മേരു പർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം, അതിന് ചലനം ഇല്ല. അതുകൊണ്ടാണ് ആ സ്ഥാവരം സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ വെച്ച് ഉത്കൃഷ്ടം ഹിമാലയമാണ്. പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതി പുത്രനായിട്ടുള്ള ആ കപിലനാണ് ഭഗവാന്റെ പ്രതിനിധി. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബദ്ധ ജീവിതത്തിൽ നിന്ന് മുക്ത ജീവനിലേക്ക് എത്തിയ ഒരു ഭഗവാന്റെ പ്രതിനിധി ആയിട്ട് ആ പൂർണ്ണത നേടിയിട്ടുള്ള ഒരു മനുഷ്യ ആത്മാവാണ് ആ ദേവഹൂതി പുത്രനായിട്ടുള്ള ആ കപിലൻ എന്നിട്ടുള്ള ആ മഹർഷി. ആ കപിലൻ വളരെ ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് ആ ബദ്ധ ജീവിതത്തിൽ നിന്ന് മുക്ത പുരുഷന്മാരിൽ വെച്ചിട്ട് ഏറ്റവും പ്രാധാന്യം കപിലനെ കൊടുത്തു കാണുന്നത്. ആ കപിലനാണ് സാഖ്യ സിദ്ധാന്തമെല്ലാം തന്നിട്ടുള്ളത് ഇവിടെ. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ വെച്ചിട്ട് സർവവൃക്ഷങ്ങളിലും വെച്ചിട്ട് വൈശിഷ്ട്യമാർന്ന വൃക്ഷമാണ് അശ്വത്ഥം. അപ്പോൾ അതുകൊണ്ടാണ് സർവക്ഷേത്രങ്ങളുടെയും വിശിഷ്ട സ്ഥാനങ്ങളിലെയും എന്താണ് ഉള്ളത്? അശ്വത്ഥാണ് ഉള്ളത്. ആൽമരം ആണുള്ളത്. ഇപ്പോ ഭഗവാൻ ഗീത ഉപദേശിച്ച ആ കുരുക്ഷേത്രത്തിൽ ഇപ്പോൾ പോയി നോക്കുകയാണെങ്കിലും ആ ഉപദേശിച്ച സ്ഥലത്ത് വളർന്നു നിൽക്കുന്നത് ഒരു അശ്വത്ഥം അഥവാ ആൽവൃക്ഷം തന്നെയാണ്. അപ്പോൾ അത് ആ വൃക്ഷങ്ങളിൽ വെച്ചിട്ട് പ്രാധാന്യം അശ്വത്ഥത്തിനാണ് അഥവാ ആൽമരത്തിനാണ്. ദേവർഷിമാരിൽ ഗണത്തിൽപ്പെട്ട മഹർഷിമാരുണ്ട്. ദേവഗണത്തിൽപ്പെട്ട മഹർഷിമാരിൽ വെച്ചിട്ട് നാരദൻ പ്രാധാന്യമുള്ള ആളാണ്, അഥവാ വൈശിഷ്ട്യമുള്ള ആളാണ്. അതുപോലെ തന്നെ ആ ദേവന്മാരിലും താഴെയുള്ള കുറച്ച് വിഭാഗങ്ങളുണ്ട്. അതാണ് ഗന്ധർവന്മാര്. ആ ഗന്ധർവന്മാരിലെ ഉത്കൃഷ്ടൻ ചിത്രരഥൻ എന്ന ഒരു ഗന്ധർവനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. പലതരത്തിലുള്ള യോഗികളിൽ വച്ചിട്ട് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള യോഗി കപിലനാണ്. അഷ്ടാംഗ യോഗം ഇതെല്ലാം ശരിയാവണ്ണം അറിഞ്ഞ് അത് പ്രവർത്തിച്ചും വളരെ ഉന്നത നിലയിലെത്തിയ ആ കപിലമുനിയും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഉച്ചൈസ്രവസമശ്വാനാം വിദ്ധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ വെച്ച് ഉച്ചസ്രവസ്, അതായത് അമൃതം നേടാനായി കലക്കപ്പെട്ട ആ സമുദ്രത്തിൽ പിറന്ന കുതിര, അതാണ് ഉച്ചൈസ്രവസ്. ആ ദേവന്മാരുടെ ലോകത്ത് കാണുന്ന ആ കുതിരയാണ് ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത്. അശ്വങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വൈശിഷ്ട്യമാർന്ന ആ കുതിര, അതും ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. അതുമാതിരി ആനകളിൽ വെച്ചിട്ട് ഇന്ദ്രവാഹനമായിട്ടുള്ള ഐരാവതവും ഭഗവാൻ തന്നെയാണ്. മനുഷ്യന്മാരിൽ രാജാവാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മള് കുറച്ചു മുമ്പ് പറഞ്ഞു, കുറച്ചു പേരില് ഒരു ഗണം, അതായത് ഒരു കൂട്ടം മനുഷ്യന്മാരില് വിശിഷ്ടമായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കും.
അപ്പോൾ അത് ചിലപ്പോൾ അതിന്റെ വൈശിഷ്ട്യത പല പല കാരണങ്ങൾ കൊണ്ട് ആയിരിക്കാം. അപ്പോൾ ശരി, ഏറ്റവും പ്രാധാന്യമായിട്ട് ഇത്തരം മനുഷ്യന്മാരെ എല്ലാം നിയന്ത്രിക്കുവാൻ ശേഷിയുള്ള ഒരു വ്യക്തിയായിരിക്കും ഇത്തരം വിശിഷ്ട വൈശിഷ്ട്യന്മാരിൽ വെച്ചിട്ടും ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ ആ മനുഷ്യന്മാരിലും അവരെ ഭരിക്കുവാൻ അർഹതയുള്ള ആരാണോ ആരാണ് രാജാവ്. ആ മനുഷ്യ എന്ന് പറഞ്ഞാല് രാജാവ് എന്ന് പറഞ്ഞാല് മനുഷ്യനെ ഭരിക്കുവാൻ ശേഷിയുള്ളത് ആരാണോ അവരാണ്, ആ ഭരണാധിപൻ ആരാണോ അവരാണ് ആ ഭഗവാന്റെ വൈശിഷ്ട്യത അവരിൽ എത്തിയിരിക്കുന്നു എന്ന് കാണാം. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധിയത്രേ. അതാണ് പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. ആ ശ്രീകൃഷ്ണൻ തന്നെയും ആ രാജാവായിട്ടാണ് ഉണ്ടായിരുന്നത്. ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധു പ്രജനാശാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ചിട്ട് വജ്രം, ഇന്ദ്രന്റെ വജ്രായുധമാണ് ആയുധങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠം. പശുക്കളിൽ സുരഭി പശു, പശുക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം സുരഭി എന്ന പശു ആണ്. ജനന ഹേതുക്കളിൽ കാമദേവനും, നമ്മൾ ജനിക്കുവാൻ വേണ്ടിയിട്ട് ഹേതുവായിട്ടുള്ള ആ ഒരു സവിശേഷത കാമമാണ്. അപ്പോൾ ആ കാമത്തിന്റെ ഇരിപ്പിടമായിട്ടുള്ള ആ ദേവനും ആ ജനന ഹേതുക്കളിൽ കാമം വൈശിഷ്ട്യമാർന്നതാണ്. അപ്പോൾ ആ കാമദേവനും ഭഗവാൻ തന്നെയാണ്. സർപ്പങ്ങളിൽ വെച്ചിട്ട് വാസുകിയും, സർപ്പലോകത്തില് ഏറ്റവും പ്രാധാന്യം വാസുകിക്ക് കൊടുത്തു കാണുന്നു. അപ്പോൾ ആ വാസുകിയും ഭഗവാൻ തന്നെയാണ് എന്ന് ഇതിൽ കൂടെ പറയുന്നു. അപ്പോൾ ഏതേത് പദാർത്ഥങ്ങളിൽ ആ വൈശിഷ്ട്യം ഭഗവാൻ ഉൾപ്പൂകിക്കൊണ്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ആ വൈശിഷ്ട്യം അവയിൽ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ 28 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇന്നത്തെ ചാപ്റ്റേഴ്സ് അവസാനിക്കുന്നു. നാളെ 3ാമത്തെ പാർട്ട് എടുക്കാം. പാഞ്ചാകൽപതരുഭ്യശ്ച പ്രഭാസിന്ദുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവേഭ്യോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ടോപ്പിക്കില് എന്തെങ്കിലും സംശയങ്ങളോ അറിയാത്തതോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതില് ഡിസ്കസ് ചെയ്യാൻ വന്നിട്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.